ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്ന അരുവിക്കുഴി വാട്ടർഫോൾസാണ്. ഇത് കോഴഞ്ചേരിയിൽ തന്നെ ഉള്ള നല്ലൊരു വാട്ടർഫോൾസാണ്. ഇവിടുത്തെ കാഴ്ച എന്ന് വെച്ചാൽ പൊളി കാഴ്ചയാണ്. ഇവിടെ എല്ലാവരും വന്ന് കാണാറുണ്ട്. ഇത് നിങ്ങളിവിടെ വന്ന് കാണേണ്ടതാണ് ഈ വാട്ടർഫോൾസ്. ഇത് കുറിയന്നൂർ കഴിഞ്ഞിട്ട് പോകുന്ന വഴിയുള്ളതാണിത്. വാട്ടർഫോൾസ് വന്ന് കാണണം. ഈ വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴി ഒരു അഡ്വഞ്ചർ റൈഡിന് പോകുന്നതിൻ്റെട്ടാണ്. ഇതിന് മണ്ടയ്ക്കും ഉണ്ട്, താഴെയുണ്ട്. ഞാൻ ഇപ്പോൾ ഈ പോകുന്ന വഴി സൈഡിലേക്ക് പോകുന്നതായിരുന്നു. മണ്ടയ്ക്ക് അത്ര ഇതില്ല, പക്ഷെ താഴെ നല്ല വ്യൂ ആണുള്ളത്. താഴെയുള്ള വ്യൂ ആണിത്.